ശർമ്മയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ചെയ്തുകൊണ്ട് ചെല്ലാൻ ഞാൻ മാസ്റ്റർ എന്നെ പുറത്തു നിർത്തു. അവളുടെ വിടർന്ന നയനങ്ങൾ പ്രതീക്ഷയോടെ എന്റെ മുഖത്ത് പറ്റി നിന്നു. വെളുത്ത കടലാസിൽ കുനിയൻ ഉറുമ്പ് നിരത്തിയിട്ട പോലെ കാണായ കറുത്ത അക്ഷരങ്ങളിൽ നോക്കി ഞാൻ അങ്ങനെ നിന്നു. യാതൊന്നും എനിക്ക് മനസ്സിലായില്ല. ലജ്ജ കൊണ്ട് ഞാൻ ഇല്ലാതായി. എനിക്ക് അക്ഷരം പോലും വായിക്കാൻ അറിയില്ലല്ലോ എന്ന് ആ ഇത്തിരിയോളം പോന്ന പെൺകുട്ടിയോട് മീശ കുരുത്ത ഞാൻ എങ്ങനെ പറയും? സങ്കടം കൊണ്ട് എന്റെ കണ്ണ് നിറഞ്ഞു പോയി. അന്ന് തന്നെ 10 വയസ്സിലേറെ പ്രായമാകാത്ത ആ തീയാടി പെൺകുട്ടിയുടെ ശിഷ്യത്വം ഞാൻ കൈക്കൊള്ളുകയും ചെയ്തു. ഒരു സ്ലേറ്റിൽ അവൾ എനിക്ക് 51 അക്ഷരങ്ങൾ എഴുതി തന്നു. ആ തീയാടി പെൺകുട്ടി കൊളുത്തി തന്ന കെടാവിളക്കാണ് പിൽക്കാല ജീവിതത്തിൽ എനിക്ക് മാർഗനിർദ്ദേശം നൽകിയ മഹാജ്യോതിസ് എന്ന് ഓർക്കുമ്പോൾ കൃതജ്ഞത കൊണ്ട് എന്റെ കണ്ണുകൾ നിറഞ്ഞു പോകും. നമസ്കാരം, ഞാൻ മിനി ടീച്ചറാണ്. ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് വീട്ടിൽ ഭട്ടതിരിപ്പാടിനെ കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥയായ കണ്ണീരും കിനാവും എന്ന കൃതിയിലെ ചില വരികളാണ് ടീച്ചർ നേരത്തെ പറഞ്ഞത്. അദ്ദേഹം അക്ഷരാഭ്യാസം നേടിയത് ഒരു തീയാടി പെൺകുട്ടിയിൽ നിന്നാണ് എന്നത് ഓർക്കേണ്ട കാര്യമാണ്. അതുമാത്രമല്ല, അന്ന് കാലത്ത് ഇതുപോലുള്ള അനാചാരങ്ങളെ, അതായത് തൊട്ടുകൂടായ്മയൊക്കെ എതിർത്ത ഒരു വ്യക്തിയും കൂടിയാണ് അദ്ദേഹം. ഒരുപാട് പുതിയ ആശയങ്ങൾ കൊണ്ടുവരികയും പുതിയ പുതിയ കാര്യങ്ങൾ നടപ്പിലാക്കുകയും ചെയ്ത വ്യക്തിയായിരുന്നു. തുടങ്ങാം നമുക്ക്. വീട്ടി ഭട്ടതിരിപ്പാട്. 1896 മാർച്ച് 26 അദ്ദേഹം ജനിച്ചത്. 1896 മാർച്ച് 26 വെള്ളിത്തുരുത്തി താഴത്ത് രാമൻ എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. വീട്ടി എന്നതിന്റെ ഫുൾ ഫോം ആണ് വെള്ളിത്തുരുത്തി താഴത്ത് രാമൻ. അങ്കമാലി കിടമോ കൈപ്പിള്ളി മനയിലാണ് അദ്ദേഹത്തിന്റെ ജന്മം. അദ്ദേഹം ജനിച്ചത് അങ്കമാലിയിലാണ്, കിടങ്ങോ കൈപ്പിള്ളി മനയിൽ, മേളത്തൂർ മനയിലാണ്. അദ്ദേഹത്തിന്റെ മാതാപിതാക്കളാണ് തുപ്പൻ നമ്പൂതിരിപ്പാട്, ശ്രീദേവി അത്തരത്തിൽ. അദ്ദേഹത്തിന്റെ അച്ഛനാണ് തുപ്പൻ നമ്പൂതിരിപ്പാട്, അമ്മ ശ്രീദേവി അന്തർജന. അദ്ദേഹം നേരത്തെ പറഞ്ഞതുപോലെ തീയാടി പെൺകുട്ടിയിൽ നിന്നാണ് അക്ഷരാഭ്യാസം സ്വീകരിച്ചത്. അദ്ദേഹം വിധവാ വിവാഹങ്ങളെയും മിശ്ര വിവാഹങ്ങളെയും പ്രോത്സാഹിപ്പിക്കുക മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യ സഹോദരിയായ അമ്മ അന്തർജനത്തിന് അദ്ദേഹം MRB കൊണ്ട് വിവാഹം ചെയ്യിപ്പിച്ചു. അത് അവർ വിധവയായിരുന്നു അവരെക്കൊണ്ട്. അന്ന് കാലത്ത് വിധവകൾക്കൊക്കെ വീടിന്റെ ഒരു, അതായത് ആ മനയുടെ ഒരു മൂലയിൽ ഇരിക്കാൻ മാത്രമേ സാധിച്ചിരുന്നുള്ളൂ. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് ഈ സ്ത്രീകളെ കൊണ്ടെത്തിച്ചത് ഇവരെല്ലാമാണ്. വീട്ടിയാണ് അതിൽ പ്രധാനം. അദ്ദേഹത്തിന്റെ സഹോദരിമാരെ അദ്ദേഹം മിശ്ര വിവാഹമാണ് കഴിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, നാടകമാണത്, കരിഞ്ചന്ത, പോംവഴി, വെടിവട്ടം, കണ്ണീരും കിനാവും. കണ്ണീരും കിനാവും അദ്ദേഹത്തിന്റെ ആത്മകഥയാണ്. ശ്രദ്ധിക്കേണ്ടതാണ് കണ്ണീരും കിനാവും. വീട്ടിയുടെ ആത്മകഥയുടെ പേരാണ് കണ്ണീരും കിനാവും. അദ്ദേഹത്തിന് ലഭിച്ച പുരസ്കാരം കേരള സാഹിത്യ അക്കാദമി അവാർഡ് ആണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. 1982 ഫെബ്രുവരി 12 അദ്ദേഹം അന്തരിച്ചത്. 1982 ഫെബ്രുവരി 12 മക്കൾ ശ്രദ്ധിച്ചിരിക്കാം, ഒന്നുകൂടെ ടീച്ചർ പറയാൻ പോവുകയാണ്. വീട്ടി ഭട്ടതിരിപ്പാട്. 1896 മാർച്ച് 26 അദ്ദേഹം ജനിച്ചത്. 1896 മാർച്ച് 26 അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് വെള്ളിത്തുരുത്തി താഴത്ത് രാമൻ എന്നായിരുന്നു. വെള്ളിത്തുരുത്തി താഴത്ത് രാമൻ, വീട്ടി എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹം അങ്കമാലിയിലെ കിടങ്ങൂർ കൈപ്പിള്ളി മനയിലാണ് ജനിച്ചത്. അദ്ദേഹത്തിന്റെ മാതാപിതാക്കളാണ് തുപ്പൻ നമ്പൂതിരിപ്പാട്, ശ്രീദേവി അന്തർജൻ. അദ്ദേഹം തീയാടി പെൺകുട്ടിയാണ്. അദ്ദേഹത്തിന് തീയാടി പെൺകുട്ടിയാണ് അക്ഷരങ്ങൾ എഴുതി കൊടുത്തതും പഠിപ്പിച്ചതും. അദ്ദേഹം വിധവാ വിവാഹത്തെയും മിശ്ര വിവാഹങ്ങളെയും പ്രോത്സാഹിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, കരിഞ്ചന്ത, പോംവഴി, വെടിവട്ടം, കണ്ണീരും കിനാവും. ലഭിച്ച പുരസ്കാരം കേരള സാഹിത്യ അക്കാദമി അവാർഡാണ്. 1982 ഫെബ്രുവരി 12 അദ്ദേഹം അന്തരിച്ചു. മക്കളെ, വീട്ടിയുടെ കൃതികളെല്ലാം മക്കൾ വായിക്കാൻ ശ്രമിക്കണം. കണ്ണീരും കിനാവും വായിച്ചാൽ നമുക്ക് ഒരുപാട് അന്നത്തെ സാഹചര്യങ്ങളെ കുറിച്ചും അതിൽ നിന്ന് അദ്ദേഹം എത്രത്തോളം നമ്മുടെ അനാചാര
ആചാരങ്ങളെ എല്ലാം മാറ്റാൻ ശ്രമിച്ചു എന്നതും മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. മക്കൾ അതെല്ലാം വായിച്ചിരിക്കണം കേട്ടോ. താങ്ക് യു സോ മച്ച്. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.